ദേശീയ ഗെയിംസിൽ കണ്ട പോലെ തന്നെ സാഫ് ഗെയിംസിലും പല പ്രമുഖ താരങ്ങളും വിട്ടുനിൽക്കുകയാണ്. എന്നാൽ ഇതിനെ പിന്തുണയ്ക്കുകയാണ് ലോങ് ജംപ് താരം അഞ്ജു ബോബി ജോർജ്. താരങ്ങൾ പിന്മാറിയതിനെ കുറ്റപ്പെടുത്താനാകില്ലെന്ന് ടാർജറ്റ് ഒളിമ്പിക് പോഡിയം പദ്ധതിയുടെ ചെയർപേഴ്സൺ കൂടിയായ അഞ്ജു ബോബി ജോർജ് അഭിപ്രായപ്പെടുന്നു. ഒളിമ്പിക് ബർത്ത് കിട്ടിയ താരങ്ങൾ സാഫിൽ കടുത്ത മത്സരം ഇല്ലാത്തതിനാൽ പിന്മാറുന്നത് അസാധാരണമല്ലെന്നും അഞ്ജു ഗുവാഹത്തിയിൽ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ഞങ്ങളുടെ പ്രതിനിധി യദു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. ഗുവാഹത്തിയിൽ നടക്കുന്ന 12-ാമത് സാഫ് ഗെയിംസിൻ്റെ ദീപശിഖ പ്രയാണത്തിൽ പങ്കാളിയായ ഒളിമ്പ്യൻ അഞ്ജു ബോബി ജോർജ് ഇപ്പോൾ നമ്മൾക്കൊപ്പം ചേർന്നു. അഞ്ജു ബോബി ജോർജ്, ഈ ഒളിമ്പിക്സ് വരുന്ന ഒരു വർഷമാണ്, റിയോ ഒളിമ്പിക്സിന് എത്രത്തോളം ഒരു സഹായകമാണ് താരങ്ങൾക്ക് ഈ സാഫ് ഗെയിംസ്? ആക്ച്വലി സാധാരണ സാഫ് ഗെയിംസിന് നമ്മൾ സെക്കൻഡ് ഇയർ അത്ലീറ്റ്സിനെയാണ് അയക്കുന്നത്. ഇവിടെയും അതിന് വലിയ മാറ്റമൊന്നുമില്ല. ഒളിമ്പിക്സിന് പോകുന്ന അത്ലീറ്റ്സൊന്നും ഇവിടെ അധികം പേര് കോമ്പീറ്റ് ചെയ്യുന്നില്ല. വളരെ കുറച്ച് അത്ലീറ്റ്സ് മാത്രമേ കോമ്പീറ്റ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള അത്ലീറ്റ്സൊക്കെ പുറത്താണ് ട്രെയിനിങ് ചെയ്യുന്നത്. പിന്നെ ഇതെപ്പോഴും നമ്മുടെ സെക്കൻഡ് ടയർ അത്ലീറ്റ്സിന് ഒരു പ്ലാറ്റ്ഫോമാണ്, നല്ല പ്ലാറ്റ്ഫോം. കാരണം എപ്പോഴും അവർ സീനിയർ അത്ലീറ്റ്സിൻ്റെ ബാക്കിലായിരിക്കും, പക്ഷേ ഇതുപോലുള്ള കോമ്പറ്റീഷൻസിനാണ് അവർക്കൊന്ന് മാറി നിൽക്കാൻ പറ്റുന്നത്. ഇന്ത്യയിലെ സാഫ് ഗെയിംസ് വന്നിട്ടും നമ്മുടെ നല്ല അത്ലീറ്റ്സ് ഒന്നും കോമ്പീറ്റ് ചെയ്യുന്നില്ല. കാരണം ഇതിപ്പോൾ പ്രിപ്പറേഷൻ ഉള്ള ടൈമാണ് ഒളിമ്പിക്സിന്. ചില അത്ലീറ്റ് ആൾക്കാർ, സൈന നെഹ്വാൾ പിന്മാറിക്കഴിഞ്ഞു, ദീപിക പള്ളിക്കൽ പങ്കെടുക്കുന്നില്ല, അതുപോലെ ജയ്ഷയില്ല, പല ടിൻഡുയില്ല, പല ആൾക്കാരും പിന്മാറുന്നുണ്ട്. പക്ഷേ ഒരു കടുത്ത മത്സരം ഇല്ലാത്തതാണ് ഇത്തരം ഒരു ഇതിന് കാരണം. കാരണം പലപ്പോഴും ഇന്ത്യയുടെ ആധിപത്യമാണ് ഈ ഒരു സാഫ് ഗെയിംസിൽ കണ്ടിട്ടുള്ളത്. ഇത് എത്രത്തോളം താരങ്ങളെ ഒരു തരത്തിൽ, ഇതുപോലെ മത്സരത്തെ എത്രത്തോളം ബാധിക്കുന്നു? ഇന്ന് ആക്ച്വലി സാഫിന് കോമ്പറ്റീഷൻ ഇല്ലാത്തത് തന്നെയാണ് എല്ലാ അത്ലീറ്റ്സും പിന്മാറാൻ കാരണം. കാരണം ഈവൻ അത്ലറ്റിക്സിനാണെങ്കിലും അല്ലെങ്കിൽ അതുപോലെ പല ഈവൻസിനാണെങ്കിലും നല്ല അത്ലീറ്റ്സ് ഒന്നും ഈ സാഫ് കൺട്രീസിൽ നിന്നില്ല. പിന്നെ നമ്മൾ വെറുതെ ഒരു നെയിം സേക്കിന് വന്ന് കോമ്പീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മളൊരു ഒരു ഒളിമ്പിക്സ് പോലെ ഒരു മെയിൻ സ്റ്റേജ് എയിം ചെയ്യുമ്പോൾ നമുക്ക് ആ ലെവലിലുള്ള കോമ്പറ്റീഷൻ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. നമുക്കിപ്പോൾ ഈവൻ നമ്മുടെ സെക്കൻഡ് ഇയർ അത്ലീറ്റ്സ് വന്നാലും മെഡൽ ഹാൻഡിന് വലിയ വ്യത്യാസമൊന്നും വരില്ല. അതുകൊണ്ട് സാധാരണ സീനിയർ അത്ലീറ്റ് ഞാനൊന്നും സാഫിനൊന്നും അധികം, ഞങ്ങൾ ജൂനിയർ ആയിരുന്നപ്പോൾ പോകുന്നതല്ലാണ്ട് പിന്നെ ഒരു ലെവൽ കഴിഞ്ഞപ്പോൾ ഞാനൊന്നും സാഫിന് വന്നിട്ടില്ല. പക്ഷേ ഷൂട്ടിങ്ങിലും ബോക്സിങ്ങിലും റിയോയിലേക്ക് ക്വാളിഫൈ ചെയ്ത താരങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളമാണ്? അതുകൂടാതെ തന്നെ ഈ ടി ഒ പിയുടെ പ്രവർത്തനങ്ങൾ എത്രത്തോളം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്? നോ, ആക്ച്വലി ചില ഈവൻസിൽ ഈവൻ ഷൂട്ടിങ്ങിലൊക്കെ ക്വാട്ട സിസ്റ്റം ആണ്. അപ്പോൾ അവർക്ക് എപ്പോഴും അവർക്ക് പിന്നെ കോമ്പറ്റീഷൻ വളരെ കുറവാണ്. അവർക്ക് വേൾഡ് കപ്പിന് മെഡൽ പൊസിഷൻ വന്നാൽ മാത്രമേ ക്വാട്ട കിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് ഇതൊക്കെ ഒരു എന്താ പറയുക, അതിന് ആ വേൾഡ് കപ്പിനുള്ള ഒരു പ്രിപ്പറേഷൻ ആയിട്ടാണ് അവരൊക്കെ വന്നിരുന്നത്. പക്ഷേ അത്ലറ്റിക്സിലും ബാക്കി ഈവൻസിലും ഒന്നും നമുക്ക് ഇഷ്ടംപോലെ കോമ്പറ്റീഷൻ ഉള്ള കാരണം ഈ ഒരു കോമ്പറ്റീഷൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് സെലക്ഷൻ കഴിഞ്ഞു 2016-ൻ്റെ. ഇനിയിപ്പോൾ ക്വാട്ട സിസ്റ്റം അത്ലറ്റിക്സിലും വളരെ കുറച്ച് ഈവൻസിലും മാത്രമേ അത്ലീറ്റ്സിനെ ക്വാളിഫൈ ചെയ്യാൻ ഇനി ചാൻസ് ഉള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ അത്ലീറ്റ്സും പുറത്താണ് ട്രെയിനിങ് ചെയ്യുന്നത്. 2020 വി ആർ സ്റ്റിൽ ടൈം, സോ 16 ഓൾമോസ്റ്റ് ഡൺ എന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവരും ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് കുറച്ച് പേർ ഇന്ത്യയിലുണ്ട്, ബാക്കിയുള്ള ആൾക്കാരെല്ലാം പുറത്താണ് ട്രെയിനിങ് ചെയ്യുന്നത്. നല്ല രീതിയിൽ പോകുന്നു. കാരണം ഫണ്ടിന് വലിയ ഷോർട്ടേജ് ഒന്നുമില്ല. അത്ലീറ്റ്സിനെ എല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് അധികം ജോലിയൊന്നുമില്ല, സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ടാർജറ്റ് ടു ഒളിമ്പിക് പോഡിയവുമായി പദ്ധതിയുമായി അഞ്ജു ബോബി ജോർജ് മുന്നോട്ട് പോവുക തന്നെയാണ്. ഗുവാഹത്തിയിൽ നിന്നും മുബഷീറിനോടൊപ്പം യദുകൃഷ്ണൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.